ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടർക്കിഷ് വിഭവമായിട്ടുള്ള ഫറ്റയറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം ഞാൻ മൈദയാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ് മൈദ, 1 ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റ്, 1 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ശേഷം നമുക്കൊരു സൺഫ്ലവർ ഓയിൽ അതിൻ്റെ പുറത്തൊന്ന് പെരട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് പൊങ്ങാനായിട്ട് 1 മണിക്കൂർ മാറ്റിവെക്കാം. അതൊന്ന് പൊങ്ങി വരാൻ നേരത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് ആദ്യം തയ്യാറാക്കാം. ഞാൻ ഇപ്പം ചിക്കൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഉപ്പ് ഇട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക മിക്സിയിൽ. ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് തക്കാളി അരിഞ്ഞത്, ക്യാപ്സിക്കം അരിഞ്ഞത്, ഓപ്ഷണലാണ് ക്യാപ്സിക്കം, ഉണ്ടെങ്കിൽ എടുത്താൽ മതി, കുറച്ച് മല്ലിയില, കുറച്ച് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ്. അതിൻ്റെ കൂടെ ഞാൻ ഒരു മുട്ട ഉപ്പും കൂടി ഇട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ പകുതി മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ പൊടി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ച്, ഞാനിപ്പോൾ ഇത് 2 പീസായിട്ടാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഓവനിലാണ് ചെയ്യുന്നത്. ഓവൻ ഇല്ലാതെയും ചെയ്യാം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ മാവ് ഇരിക്കാൻ വേണ്ടിയിട്ടും ഉള്ളൊരു വലിപ്പത്തിൽ ഒരു പാത്രം എടുക്കുക. ഒരു കുക്കറോ അല്ലെങ്കിൽ ഏതാണോ വലിയ ചരുവമോ ഇഷ്ടമുള്ള രീതിയിൽ ഉള്ളൊരു പാത്രം എടുത്തതിന് ശേഷം ഇതുപോലെ ഇത്രയും നീളം കാണും അതിന്. അപ്പോൾ അതുകൊണ്ട് അതിരിക്കാവുന്ന അത്ര രീതിയിലുള്ള പാത്രം എടുത്ത് ഒരു 5 മിനിറ്റ് ഒരു റിങ് വെച്ചിട്ട് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ മാവ് വയ്ക്കുന്ന ഇത് റെഡിയാക്കുന്ന ആ പാത്രം അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു 25 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. ഇതുപോലെ സെൻറ്ററിലാക്കി വെച്ചിട്ട് നമ്മൾ സൈഡിൽ നിന്നൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇപ്പോൾ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതുപോലെ മടക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ, സിമ്പിളാണ്. ഞാൻ ഓവനിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം 30 മിനിറ്റാണ് ബേക്ക് ചെയ്യാൻ എടുത്തിരിക്കുന്ന സമയം. ഇതിന് പുറത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് അതിൻ്റെ ബാക്കി ഇതിൻ്റെ സൈഡിലായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന വിഭവങ്ങളെക്കാൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇതിൻ്റെത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കൂടെ ഒരു ലൈക്കും. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വിഭവമാണ് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ. ടേക്ക് കെയർ, ഓൾ ബൈ.